സ്റ്റെപ്പാണിത്. ഇതിൻ്റെ താഴോട്ട് പോകുമ്പോൾ നമുക്ക് പോകാൻ വേണ്ടിയിട്ടൊരു സ്ഥലമുണ്ട്. ഞാൻ വീഡിയോയ്ക്ക് ലാസ്റ്റ് കാണിച്ചില്ല. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാം. ഗൈസ്, വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. ആ വെള്ളമാണ് അത് നന്നായിട്ട് വന്നു. ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ പോലീസുകാർ ഉണ്ടായിരുന്നു. ഇവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇറങ്ങാൻ പറ്റും. ഇത് മറ്റേതൊരാൾക്ക് പറ്റുകയാണ് ഈ വെള്ളത്തിട്ട് ഇറങ്ങുന്നതിന്. അങ്ങോട്ട് കഴിയാം. നമ്മളങ്ങനെ ഇറങ്ങിയിട്ട് ചെറുതായിട്ടൊന്നും ഇറങ്ങിയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. ഇത് നമ്മൾ കാലത്തോട്ടൊന്നും ഇറങ്ങിയിട്ട്
എറണാകുളം ജില്ലയിലെ പാമ്പാക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തുണി മാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ വഴി. സ്റ്റെപ്പ് കയറാൻ പറ്റില്ലാത്തവർക്ക് ഇതുവഴി വരാം. നന്നായിട്ട് ചുറ്റിക്കറങ്ങണമെന്ന് പറഞ്ഞു. ഇത് സ്റ്റെപ്പൊന്നും ഇല്ലാത്ത വഴിയാണ്. സൈഡിൽ കൂടെ ഒക്കെ പാറയുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ ഷട്ടറൊക്കെ ഉണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ തന്നെ ഷട്ടറൊക്കെ ഉണ്ട്. ഗൈസ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ വഴി അടച്ചിട്ടേക്കണത്. അടച്ചു പോയി.